ഹലോ ഗായ്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന സാധനങ്ങളാണ് കഞ്ഞിയും പയറും. നമുക്കപ്പോൾ അതിൽ കിടക്കാം. കം ഓൺ, ലെറ്റ്സ് ഗോ. അപ്പോൾ മറ്റേത് ഉപയോഗിക്കും. അങ്ങനെയൊന്നും അല്ല, നമ്മൾ പൈസ കൊടുത്തല്ലേ നമുക്കിനി ഇത് ഒന്ന് സ്റ്റവ് വെച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ സ്റ്റവ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റവിലേക്ക് വെക്കാം. നമ്മളിതിനെ ഫ്ലെയിം അടങ്ങിയിരിക്കാൻ വന്ന് കേൾക്കുന്നില്ലല്ലോ. എന്നാലും ഗൈസ്, ഇതാണെന്ന് മാറ്റിയേ. നമുക്കത് ഇങ്ങോട്ട് വെക്കാലോ. എന്നിട്ട് ഇനി നമുക്ക് വേഗം വേണ്ടി കാണാം. ഇനി നമുക്ക് എന്തായിരുന്നു പയറുണ്ടാക്കുന്നതിന്റെ വീഡിയോ കാണാം. നമുക്കിനി പയറിലേക്ക് കിടക്കാം. നമ്മളിവിടെ പയറെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് വേവിക്കാം. അപ്പോൾ നമ്മുടെ കഞ്ഞി റെഡിയായെന്ന് തോന്നുന്നു. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ ഇതെടുത്തിട്ടുണ്ട്. അമ്മ ഭയങ്കര പാടാണല്ലോ അമ്മച്ചി. അപ്പോൾ ഇവിടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പയറുണ്ടാക്കുന്നതിന് കിടക്കാം. ഇപ്പോൾ നമ്മൾ ഇവിടെ പയറുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി അത് ഫ്ലെയിമിലേക്ക് വയ്ക്കാം. ഫ്ലെയിം ഓണാക്കിയല്ലേ? ഓക്കെ, നമ്മളപ്പോൾ ഇവിടെ നല്ലോണം വേവിച്ച് നമുക്ക് നല്ലോണം വേവിക്കാം. റോസ്റ്റഡ് ആണ്. നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കണം. ഒരിത്തിരി വെള്ളം ഒഴിക്കാവോ ചേച്ചി? ഒരിത്തിരി വെള്ളം, ഒരു ടാപ്പ് വെള്ളം ഒഴിക്കണേ. ഒരു ടാപ്പ്, അത് മതി. അത് തന്നെ. ഓക്കെ, അങ്ങനെ സ്റ്റേവ് ചെയ്തോ. ചെയ്യട്ടെ. ഫ്ലെയിമിന്റെ പുറത്തോട്ട് വെക്കേ. ഇതിനകത്തുള്ള ഗ്യാസ് ഓൺ ഉണ്ട് അല്ലേ? ഞാൻ നോക്കട്ടെ. നമുക്കൊന്ന് ഫിക്സ് ചെയ്യാം. അങ്ങനെ നമ്മള് പയറുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്തോരം തെറിച്ചു പോയല്ലോ അപ്പുറത്തോട്ടാ. അങ്ങനെ നമുക്ക് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. അപ്പം നമ്മളിവിടെ നമ്മൾ റോസ്റ്റഡ് ആക്കിയ പയറെടുത്ത് നമ്മുടെ കഞ്ഞിയിലേക്ക് ഇടുവാണ്. അപ്പോൾ ഞാൻ ഇത് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. കൊള്ളാതിരിക്കോ? നല്ല ടേസ്റ്റ് ആയിരിക്കല്ലേ? നല്ല രുചിയുണ്ട്. എനിക്ക് ഇനിയും വേണം. ഗൈസ്, കറുത്ത അരിയാണ് കേട്ടോ. എന്താണ് ടേസ്റ്റ്. ഞാൻ ഇന്ന് ഫുള്ള് അടിക്കാൻ പോവാ. ലെറ്റ്സ് ഗോ. അങ്ങനെ വയർ നിറച്ച് കഴിച്ച്. ഇനി നമുക്ക് പ്ലേറ്റ് ഒന്ന് കഴുകിയാലോ? കം ഓൺ, ലെറ്റ്സ് ഗോ.
അപ്പൊ ഗൈസ് നമ്മൾ കൊണ്ടിരിക്കുന്ന ഒരു വസ്തുവും കളയാതെ എല്ലാം നമ്മൾ പറഞ്ഞ ആരാടാ ഗ്യാസ് സ്റ്റവ് വറുത്ത. ഓക്കെ കത്തി ഇത് കണ്ടോ ഗൈസ് എന്തൊരു വ്യത്യസ്തമായ കത്തിയല്ലേ. വാങ്കഴ നമ്മൾ